നമസ്കാരം എല്ലാ പ്രേക്ഷകർക്കും. നിങ്ങളുടെ ഇന്ന് എന്ന പ്രോഗ്രാമിലേക്ക് സുസ്വാഗതം. ഇന്നത്തെ ഫലത്തെ ചിന്തിക്കുമ്പോൾ ഇന്ന് ജനുവരി മാസം 10-ാം തീയതി ബുധനാഴ്ചയാണ്. 1199 ധനുമാസം 25-ാം തീയതി ഇന്ന് വൈകുന്നേരം വരെ, അതായത് ഏകദേശം 7 മണി വരെയും രാത്രി 7 മണി വരെയും മൂലം നക്ഷത്രമാണ്. അപ്പോൾ മൂലം നക്ഷത്രം എന്ന് പറയുമ്പോൾ നക്ഷത്രങ്ങളുടെ മൂടാണ് മൂലം. അപ്പോൾ എല്ലാവരും മൂലം നക്ഷത്രം എന്ന് പറഞ്ഞ് മോശമായി കാണും. അപ്പോൾ മൂടാണ്, നക്ഷത്രങ്ങളുടെ മൂടാണ് മൂലം. അപ്പോൾ ശുഭകാര്യങ്ങൾക്കെല്ലാം നമ്മൾ എടുക്കുന്ന നക്ഷത്രങ്ങളുമാണ് മൂലം നക്ഷത്രം. മാത്രമല്ല, ഇന്ന് ബുധനാഴ്ചയുമാണ്. ബുധനെന്ന് പറയുമ്പോൾ ദിവസങ്ങളിൽ വച്ച് ശുഭ ദിവസമാണ്. ബുധൻ പ്രവൃത്തികാരകനും തൊഴിലുകാരകനും വിദ്യാകാരകനുമായിട്ടുള്ള ഗ്രഹത്തിൻ്റെ ദിവസമാണ്. ഇപ്പോൾ വിദ്യാഭ്യാസപരമായി നിൽക്കുന്ന ആൾക്കാർക്ക് ഇന്ന് മൂലം നക്ഷത്രം, ഇന്ന് ബർത്ത്ഡേ വന്നിട്ടുണ്ട്, നിങ്ങൾക്ക് ഈ ഒരു വർഷത്തെ ഫലത്തെ ചിന്തിക്കുന്നതാണ്. വിദ്യാഭ്യാസപരമായി നിൽക്കുന്നവർക്ക് നല്ല, നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ നല്ല റിസൾട്ട് ലഭിക്കും. ഈ ഒരു വർഷം നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്താൽ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള റിസൾട്ട് ലഭിക്കും. ഉദ്യോഗമില്ലാതെ ബുദ്ധിമുട്ടി നിൽക്കുന്നവർ, നിങ്ങൾ മൂലം നക്ഷത്രത്തിലാണ് ജനിച്ചത്, ഇന്ന് നിങ്ങളെ ബർത്ത്ഡേ വന്നു, ഈ ഒരു വർഷത്തെ ചിന്തിക്കുമ്പോൾ ജോലിയില്ലാത്തവർക്ക് ജോലിയെ കിട്ടും, ജോലിയിലിരിക്കുന്നവർക്ക് ജോലി കയറ്റം കിട്ടും, അതിന് സംശയം വേണ്ട. അപ്പോൾ അത്രയ്ക്ക് ശുഭപ്രദമായി ഇത് ബർത്ത്ഡേ വന്നിട്ടുള്ളവരുടെ ഫലമാണ്. അല്ലാതെ ഓരോ കാര്യങ്ങൾക്ക് ഇറങ്ങുന്നവർക്കും, ഇന്നത്തെ ദിവസം നിങ്ങൾ ഓരോ കാര്യത്തിന് ഇറങ്ങുകയാണെങ്കിൽ, ഇന്നിപ്പോൾ നമ്മൾ ഒരാളുടെ കൂടെ ഒരു കാര്യം ചോദിക്കാൻ പോവുകയാണ്, നമുക്കൊരു ആവശ്യപ്പെടാൻ പോവുകയാണ്, ഒരു ഇൻ്റർവ്യൂവിന് പോവുകയാണ്, ഇതൊക്കെ നിങ്ങൾക്ക് അനുകൂലപ്രദമായി കലാശിക്കുന്ന ദിവസമാണ്. അതുകൊണ്ട് ഇന്നത്തെ ദിവസം നമ്മൾ ഓരോ കാര്യങ്ങൾക്ക് ഇറങ്ങിക്കൊള്ളണം. കാരണം സമയം നിങ്ങൾക്ക് സപ്പോർട്ടീവാണ് അല്ലെങ്കിൽ സമയം മോശമാണ് ഇതൊന്നും നോക്കേണ്ടതില്ല, ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് അനുകൂലപ്രദമാണ്. അതുകൊണ്ട് നമുക്ക് രാഹുകാലം, ഇതൊക്കെ എല്ലാ ദിവസവും ഉണ്ട്. ഇപ്പോൾ ഇന്നത്തെ രാഹുകാലം വരുന്നത് 12:32 തൊട്ടാണ് രാഹുകാലം ആരംഭിക്കുന്നത്. നമ്മൾ പഞ്ചാംഗത്തിൽ കലണ്ടറിലൊക്കെ ഇട്ടിരിക്കുമ്പോൾ 12:01 എന്നിട്ടിരിക്കും. ഇവിടെ 12:32 തൊട്ട് 2 മണിയോളം, അതായത് 12:59 വരെ ഇന്ന് രാഹുകാല സമയമാണ്. അപ്പോൾ രാഹുകാല സമയം ഓരോ കാര്യത്തിന് ഒഴിവാക്കുക. കാരണം ഇന്ന് അഭിജിത്ത് മുഹൂർത്തമൊക്കെ വരും, എല്ലാ ദിവസവും ഉണ്ട്. അഭിജിത്ത് മുഹൂർത്തം എല്ലാ ദിവസവും ഉച്ചയ്ക്കാണ് വരണേ. അപ്പോൾ ഈ രാഹുകാലവും കൂടി നിൽക്കുന്ന സമയത്തായതുകൊണ്ട് ഇന്ന് രാഹുകാല സമയം വരുന്നു എങ്കിൽ അഭിജിത്ത് മുഹൂർത്തം 12 മണി തൊട്ട് ആരംഭിക്കും. നമുക്ക് 12:33 വരെ തൊട്ടേ രാഹു തുടങ്ങുകയുള്ളൂ. അപ്പോൾ ആ 12:30 ഉള്ള ശുഭസമയം നമുക്ക് എന്ത് കാര്യത്തിന് വേണം എടുക്കാം. അതുപോലെ ഇന്ന് ഓരോ കാര്യത്തിന് ഇറങ്ങുന്നവർ, നമുക്ക് വസ്ത്രധാരണത്തിന് ഒരു ദിവസം ഇട്ടുകൊണ്ട് പോകണ ഭാഗ്യ, അന്നത്തെ ദിവസത്തിൻ്റെ ഭാഗ്യ ഡ്രസ്സ് ഉണ്ട്, ഇന്നത്തെ ഭാഗ്യമായിട്ടുള്ള ഡ്രസ്സ്. പച്ച കളറാണ് ഇന്ന് നമുക്ക് ഭാഗ്യദായകമായിട്ടുള്ള ഡ്രസ്സ്. പച്ച കളറ് ചിലപ്പോൾ നമുക്ക് ധരിക്കാൻ കഴിഞ്ഞെന്നിരിക്കില്ല. അങ്ങനെ വരുന്നവർ പച്ച കളറിലുള്ള ഒരു കർച്ചീപ്പ് കൂടെ ധരിക്കുക, കൂടെ കൊണ്ടു നടക്കുക. ഒരു കർച്ചീപ്പ് കൂടെ നമുക്ക് കൊണ്ടു നടക്കുക, അത് നിങ്ങൾക്ക് ഭാഗ്യദായകമായി തീരും. അതുപോലെ ഇന്നത്തെ ദിവസം ബർത്ത്ഡേ വന്നിട്ടുള്ളവരും, അവർ എന്ത് ചെയ്യണം, ക്ഷേത്ര ദർശനം ചെയ്ത് പ്രധാനമായിട്ട് ദേവീക്ഷേത്രത്തിലും ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിലും ദർശനം ചെയ്യണം. ദേവീക്ഷേത്രത്തിലാണ് പോണതെങ്കിൽ ബർത്ത്ഡേ ഉള്ളവർ, പ്രധാനമായിട്ട് ബർത്ത്ഡേ നമുക്ക് ഒരു വർഷത്തെ ഫലത്തെ ചിന്തിക്കുന്നത് കൊണ്ടാണ് അന്ന് അമ്പല ദർശനത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കണേ. അതുകൊണ്ട് ദേവീക്ഷേത്രത്തിൽ പോണവർ മഹാലക്ഷ്മി ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ ഭഗവതിയുടെ നടയിൽ പോയി കുങ്കുമാർച്ചനയ്ക്ക് കൊടുക്കുക.
അതുപോലെ ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രം അടുത്തുണ്ടെങ്കിൽ അവിടെ പോയി ഭഗവാന് പാൽപ്പായസം തുളസിമാല അർച്ചന ഇവ നടത്തുക. അല്ലാത്തവർ അവരവരുടെ മതാചാരപ്രകാരം നല്ല പ്രാർത്ഥനാ നിരതരായി ഇരിക്കുക. അപ്പോൾ ഈ ദിവസം നല്ല നക്ഷത്രവും നല്ല ദിവസവുമായിട്ട് ഒത്തു വന്നിരിക്കുന്ന ദിവസമാണ്. നിങ്ങൾക്ക് എല്ലാവിധ ഭാഗ്യവർദ്ധനവും ഉണ്ടാവട്ടെ എന്ന് സർവേശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.